എല്ലാവർക്കും നമസ്കാരം. നമ്മൾ റിവറ്റഡ് ജോയിൻറ്റിലെ ഒരു പ്രോബ്ലമാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം പ്രോബ്ലം ഒന്ന് വായിച്ച് നോക്കാം. 2 plates of thickness 12 mm are connected by a single riveted double cover butt joint. Rivets of diameter 20 mm are placed at a pitch of 100 mm. Calculate the efficiency of the joint if the permissible shearing and bearing stress of rivet material are 95 Newton per mm square and 200 Newton per mm square respectively. Take the permissible tensile stress for the plate material is 120 Newton per mm square. Assume that the cover plate are strong enough. Okay, നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? നമുക്ക് ഷിയർ സ്ട്രെസ്സുകളും അതേപോലെ ടെൻസൈൽ സ്ട്രെസ്സൊക്കെ തന്നിട്ടുണ്ട്, ബിയറിംഗ് സ്ട്രെസ്സൊക്കെ തന്നിട്ടുണ്ട്. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എഫിഷ്യൻസി ഓഫ് ദി റിവറ്റഡ് ജോയിൻ്റ് ആണ്. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ഈ തന്ന ക്വസ്റ്റ്യൻ്റെ ഒരു ഫിഗർ വരച്ച് നോക്കാം. ഓക്കെ, എന്താണ് നമുക്ക് തന്നുള്ളത്? 2 plates of thickness 12 mm are connected by a single riveted ഡബിൾ കവർ ബട്ട് ജോയിൻ്റ് ആണ് അല്ലേ. അപ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ബട്ട് ജോയിൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ആദ്യം 2 പ്ലേറ്റുകൾ തമ്മിൽ ഇങ്ങനെ അടുത്ത് വരയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ആദ്യം ഒരു പ്ലേറ്റ് വരച്ചു. എന്നിട്ട് എന്താണ്? നമ്മൾ ആ തൊട്ടടുത്ത് തന്നെ അടുത്ത പ്ലേറ്റ് വെച്ചു അല്ലേ. നമ്മൾ ബട്ട് ജോയിൻ്റ് ആകുമ്പോൾ ഇങ്ങനെയല്ല ഉണ്ടാവുക. നമുക്കതിൻ്റെ എന്താണ്? ഡബിൾ കവറാണ് അല്ലേ. ഡബിൾ കവർ ആകുമ്പോൾ എന്താണ്? നമ്മൾ മുകളിലും താഴത്തും ഓരോ കവർ വീതം വരയ്ക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ മുകളിലൊരു കവർ വരച്ചു, താഴത്തും ഒരു കവർ വരച്ചു. ഓക്കെ, അപ്പോൾ ഡബിൾ കവർ വരച്ചു. ഇനി എങ്ങനെയാണ് റിവറ്റ് ഉള്ളത്? സിംഗിൾ റിവറ്റഡ് ആണ്. വാട്ട് ഈസ് മീൻ ബൈ സിംഗിൾ റിവറ്റഡ്? ഓരോ പ്ലേറ്റിലും എന്തുണ്ട്? ഓരോ റോ ഓഫ് റിവറ്റുകളുണ്ട്. അപ്പോൾ അല്ലേ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താണ്? ഇവിടെ എന്തുണ്ട്? ഇവിടെ ഒരു പ്ലേറ്റ് ആണ്. ഈ പ്ലേറ്റിൽ എന്തുണ്ട്? ഒരു റോ ഓഫ് റിവറ്റ് ഉണ്ട് അല്ലേ. അപ്പം നമുക്ക് അതിൻ്റെ ആ റിവറ്റിൻ്റെ ഹെഡും ടെയിലും ആണ് ഇത് വരച്ചുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ടെയിലിനെ നമ്മൾ റിവറ്റ് ചെയ്യുമ്പോൾ ഹെഡാക്കി മാറ്റുമല്ലോ. നമുക്ക് ഇങ്ങനെ ഒരു സൈഡ് വ്യൂ ആകുമ്പോൾ നമുക്ക് എന്താ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ അല്ലേ. ഇതിൻ്റെ ബാക്കോട്ടൊക്കെ റിവറ്റ് ഉണ്ടായിരിക്കും അല്ലേ. ആ റിവറ്റുകൾ എങ്ങനെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്? അതിൻ്റെ പിച്ച് ലെങ്ത് എത്രയാണ്? 100 mm ആണ്. അപ്പോൾ ഓരോ 100 mm ആരുണ്ടായിരിക്കും? ഓരോ റിവറ്റുകൾ ഉണ്ടായിരിക്കും അല്ലേ. ഇതിൻ്റെ ബാക്കോട്ട് എങ്ങനെ ഉണ്ടാവുക? ഇങ്ങനെ ഉണ്ടാവും. ഇതൊരു റിവറ്റ് ഇവിടെ ഉണ്ടാവും, ഒരു റിവറ്റ് ഇവിടെ ഉണ്ടാവും അല്ലേ, ഒരു റിവറ്റ് ഇവിടെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഓരോ റിവറ്റുകളുടെ ഇടയ്ക്കുള്ള ഡിസ്റ്റൻസ് എത്രയാണ്? ഇടയ്ക്കുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 100 mm ആണ് അല്ലേ. അപ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക അല്ലേ. അപ്പോൾ ഇങ്ങനെ റിവറ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതേപോലെ ഇവിടെ ഈ പ്ലേറ്റിലും ഇതേപോലെ റിവറ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് തന്നിട്ടുള്ള ഫിഗർ, തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ്റെ ഫിഗർ. ഓക്കെ, ഇനി നമുക്ക് തന്നിട്ടുള്ള ഡാറ്റാസ് ഒക്കെ എഴുതിയെടുക്കാം. എന്നിട്ട് നമുക്ക് പ്രോബ്ലം ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ പ്രോബ്ലം തന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ എക്സാമിനൊക്കെ പ്രോബ്ലം നമുക്ക് തന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? തന്ന ഡാറ്റാസൊക്കെ എടുത്തെഴുതണം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് തന്നിട്ടുള്ളത് നമുക്ക് എടുത്തെഴുതാം. അപ്പോൾ നമുക്ക് സൊല്യൂഷൻ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ ചെയ്യേണ്ടത് തന്ന കാര്യങ്ങൾ എടുത്തെഴുതുക. ഗിവൺ അല്ലേ, എന്താ തന്നുള്ളത് നമുക്ക്? Given that single rivet and double cover അല്ലേ, സിംഗിൾ റിവറ്റ് ആണ്, അതേപോലെ ഡബിൾ കവർ ആണ്. സോ എന്നിൻ്റെ വാല്യൂ എന്തായിരിക്കും? എന്നിൻ്റെ വാല്യൂ 1 ആയിരിക്കും. ബിക്കോസ് എന്താണ്? സിംഗിൾ റിവറ്റഡ് ആണ്. സിംഗിൾ റിവറ്റഡ് ആകുമ്പോൾ എന്നിൻ്റെ വാല്യൂ എന്ത് വരും? 1 വരും. നമുക്ക് ഡബിൾ റിവറ്റഡ് ആകുമ്പോൾ എന്താണ്? എന്നിൻ്റെ വാല്യൂ 2 ആണ്. മൾട്ടി റിവറ്റഡ് ആകുമ്പോൾ എന്താണ്? അതിനനുസരിച്ച് മാറും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് എന്ത് വരുന്നത്? നമ്മളുടെ എന്നിൻ്റെ വാല്യൂ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് തന്നുള്ളത് എന്താണ്? ഡയമീറ്റർ അല്ലേ. എന്താണ്? റിവറ്റ് ഓഫ് ഡയമീറ്റർ 20 mm അല്ലേ. എന്താണ്? അല്ല, അതിന് മുന്നേ നമുക്ക് 2 plates of thickness 12 mm തന്നിട്ടുണ്ട് അല്ലേ. 2 plates of thickness 12 mm അല്ലേ. തിക്നെസ് 12 mm അല്ലേ. അപ്പം എന്താണ്? അപ്പോൾ ടി എത്രയാണ്? ടി എന്ന് പറയുന്നത് എത്ര വരും? 12 mm വരും അല്ലേ. 12 mm വരും അല്ലേ. പിന്നെന്താ തന്നുള്ളത്? റിവറ്റ്സ് ഓഫ് ഡയമീറ്റർ 20 mm അല്ലേ. റിവറ്റ് ഓഫ് ഡയമീറ്റർ 20 mm എന്ന് പറയുമ്പോൾ എന്താണ്? റിവറ്റിൻ്റെ ഡയമീറ്റർ എത്രയാണ്? 20 mm ആണ് അല്ലേ. അപ്പോൾ ഡി എന്ത് വരും? ഡി ഈസ് ഈക്വൽ ടു 20 mm. ഓക്കെ, ഇനി വേറെ അടുത്തത് തന്നുള്ളത് ആർ പ്ലേസ്ഡ് അറ്റ് എ പിച്ച് ഓഫ് ലെങ്ത് എത്രയാണ്? 100 mm ആണ്. ഓക്കെ, അപ്പോൾ എന്താണ്? അതിനെങ്ങനെ പിച്ചിനെങ്ങനെ നമ്മൾ ഡിനോട്ട് ചെയ്യുക? പി ഈസ് ഈക്വൽ എത്രയാണ്? പി ഈസ് ഈക്വൽ ടു 100 mm ആണ്. ഇനി കാൽക്കുലേറ്റ് ദി എഫിഷ്യൻസി ഓഫ് ദി ജോയിന്റ്. സോ വി ഹാവ് ടു കാൽക്കുലേറ്റ് ദി എഫിഷ്യൻസി അല്ലേ. ഇഫ് ദി പെർമിസിബിൾ ഷിയറിംഗ് സ്ട്രെസ് തന്നിട്ടുണ്ട്. എത്രയാണ് പെർമിസിബിൾ ഷിയറിംഗ് സ്ട്രെസ്? അത് നമുക്ക് സിഗ്മ എസ് എന്ന് കൊടുക്കുക. എത്രയാണത്? പെർമിസിബിൾ ഷിയറിംഗ് സ്ട്രെസ് എത്രയാണ്? 95 Newton per
mm² ആണ് അല്ലേ. ഇനി എന്താണ് ബിയറിംഗ് സ്ട്രെസ് എത്രയാണ്? ബിയറിംഗ് സ്ട്രെസ് നമുക്ക് സിഗ്മ ബി എന്ന് കൊടുക്കാം. ബിയറിംഗ് സ്ട്രെസ് എത്രയാണ്? ബിയറിംഗ് സ്ട്രെസ് ഈക്വൽ ടു 200 Nm² ആണ് അല്ലേ. ടേക്ക് പെർമിസിബിൾ ടെൻസൈൽ സ്ട്രെസ് ഫോർ ദ പ്ലേറ്റ് മെറ്റീരിയൽ. അപ്പോൾ പ്ലേറ്റിന്റെ ടെൻസൈൽ സ്ട്രെസ് എത്രയാണ് എന്നുള്ളത്? പെർമിസിബിൾ ടെൻസൈൽ സ്ട്രെസ് 120 Nm². ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ട എന്താണ്? എഫിഷ്യൻസിയാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ എഫിഷ്യൻസി കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഓരോ സ്ട്രെങ്ത്തുകളും കണ്ടുപിടിക്കണം. അതായത് ഈ ഷിയർ സ്ട്രെസ്സിൽ നിന്നും ഷിയർ സ്ട്രെങ്ത് കണ്ടുപിടിക്കുക, ബിയറിംഗ് സ്ട്രെസ്സിൽ നിന്നും ബിയറിംഗ് സ്ട്രെങ്ത് കണ്ടുപിടിക്കുക, ടെൻസൈൽ സ്ട്രെസ്സിൽ നിന്നും ടെൻസൈൽ സ്ട്രെങ്ത് കണ്ടുപിടിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇതിൽ ഏറ്റവും ലീസ്റ്റ് വാല്യൂ ആണ് നമുക്ക് ഇത് ഉപയോഗിച്ച് കിട്ടുന്നതിലുള്ള വെച്ചുള്ള ഏറ്റവും ലീസ്റ്റ് വാല്യൂ ആണ് എന്താണ്? സ്ട്രെങ്ത് ഓഫ് ദി റിവറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ആ സ്ട്രെങ്ത് ഓഫ് ദി റിവറ്റ് ഡിവൈഡ് ബൈ എന്താണ്? ഡിവൈഡ് ബൈ ദി സ്ട്രെങ്ത് ഓഫ് ദി സോളിഡ് പ്ലേറ്റ്. അതായത് നമുക്ക് റിവറ്റ് ചെയ്യാത്ത പ്ലേറ്റിന്റെ സ്ട്രെങ്ത് ആണെന്ന് പറയുന്നത്. ഡിവൈഡർ ബൈ അതായത് ഇതിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും ലീസ്റ്റ് വാല്യൂ, അതായത് എന്താണ്? നമുക്ക് ടെൻസൈൽ സ്ട്രെങ്ത്, ഷിയറിംഗ് സ്ട്രെങ്ത്, ബിയറിംഗ് സ്ട്രെങ്ത്, അതിൽ ഏറ്റവും ലീസ്റ്റ് വാല്യൂ ഡിവൈഡർ ബൈ ദി സ്ട്രെങ്ത് ഓഫ് ദി അൺറിവറ്റഡ്, അതായത് റിവറ്റ് ചെയ്യാത്ത സോളിഡ് ആയിട്ടുള്ള നമ്മളുടെ പ്ലേറ്റിന്റെ സ്ട്രെങ്ത്. അപ്പോൾ അതാണ് എന്ത് എഫിഷ്യൻസി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? ഓരോന്നും കണ്ടുപിടിക്കാം. ഫസ്റ്റ് എന്താണ്? ഷിയർ സ്ട്രെസ് ഓഫ് ദി റിവറ്റ് മെറ്റീരിയൽ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അതിൽ നിന്ന് നമുക്ക് ഷിയർ സ്ട്രെങ്ത് കണ്ടുപിടിക്കാം. ഓക്കെ, നമുക്ക് ആദ്യം ഈ ഷിയർ സ്ട്രെസ്സിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഷിയർ സ്ട്രെങ്ത് കണ്ടുപിടിക്കാം അല്ലേ. എന്താണ് അതിന്റെ ഇക്വേഷൻ? ഷിയറിംഗ് സ്ട്രെങ്ത് അല്ലേ. ഷിയറിംഗ് സ്ട്രെങ്ത് എന്താ ഇൻഡിക്കേഷൻ? എന്താണ് ഷിയറിംഗ് സ്ട്രെങ്ത്തിന്റെ ഇക്വേഷൻ? ഷിയറിംഗ് സ്ട്രെങ്ത് PS ഈക്വൽ ടു എത്രയാണ്? PS ഈക്വൽ ടു 2 × π/4 d² σs × n അല്ലേ. ഇവിടെ 2 കൊടുക്കാൻ കാരണം എന്താണ്? 2 കൊടുക്കാൻ നമ്മൾ കാരണം എന്താണ്? ഇവിടെ എന്താണ്? ഡബിൾ കവർ പ്ലേറ്റ് ഉള്ളതുകൊണ്ടാണ് ഇവിടെ 2 വന്നത്. ഈ ഇക്വേഷനിൽ 2 വന്നത് എന്തുകൊണ്ടാണ്? ഡബിൾ കവറിലുണ്ട്. സോ എന്താണ്? ഇത് ഡബിൾ ഷിയറിംഗ് നടക്കുന്നുണ്ട് ഇവിടെ അല്ലേ. 2 ഷിയറിംഗ് നടക്കുന്നുണ്ട്, ഡബിൾ ഷിയർ നടക്കുന്നുണ്ട് അല്ലേ. ഇവിടെയും ഷിയറിംഗ് നടക്കും, അതേപോലെ ഇവിടെയും ഷിയറിംഗ് നടക്കും അല്ലെ. ഇവിടെയും ഷിയറിംഗ് നടക്കും, ഇവിടെയും ഷിയറിംഗ് നടക്കും. അപ്പോൾ ഓരോ പ്ലേറ്റിലും 2 ഷിയർ ഉണ്ട്. അപ്പോൾ എന്താണ്? സോ ഇവിടെ എന്താണ്? ഡബിൾ ഷിയർ ആണ്. 2 കവർ പ്ലേറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഡബിൾ ഷിയർ ആയതുകൊണ്ട് ഇവിടെ 2 വന്നു അല്ലെ. ഇനി ഈ n എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ n എന്ന് പറഞ്ഞാൽ സിംഗിൾ റിവറ്റഡ് ആയതുകൊണ്ട് എന്താണ്? ഇവിടെ സിംഗിൾ റിവറ്റഡ് ആയതുകൊണ്ട് എന്നിന്റെ വാല്യൂ 1 ആണ്. ഡബിൾ റിവറ്റഡ് ആകുമ്പോൾ 2 ആയിരിക്കും. അങ്ങനെ വാല്യൂ മാറി വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ തന്ന കാര്യങ്ങളൊക്കെ ഇതിൽ പുട്ട് ചെയ്യാം. എന്തൊക്കെ തന്നിട്ടുണ്ട്? നമുക്ക് തന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? PS ഈക്വൽ ടു എന്ത് വരും? 2 × π/4 × d² എത്രയാണ്? d²ന്റെ വാല്യൂ എത്രയാണ്? d² എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 ആണല്ലേ. d² എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20² × σs എന്ന് പറഞ്ഞാൽ എത്രയാണ്? σs എന്ന് പറഞ്ഞാൽ 95 ആണ്. n-ന്റെ വാല്യൂ 1 ആണ്. സോ നമുക്ക് എന്ത് കിട്ടും? ഉത്തരം. നമുക്ക് കിട്ടുന്ന ഉത്തരം എന്ന് പറയുന്നത്, നമുക്ക് ഇത് സോൾവ് ചെയ്താൽ കിട്ടുന്ന ഉത്തരം എന്ന് പറയുന്നത് 59690.26 ന്യൂട്ടൺ. ഓക്കെ, അതായത് 59,690.26 ന്യൂട്ടൺ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഷിയർ സ്ട്രെങ്ത് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി നമുക്ക് അടുത്ത് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ബിയറിംഗ് സ്ട്രെങ്ത് ആണ്. ഓക്കെ, ബിയറിംഗ് സ്ട്രെങ്ത് നമ്മൾ കൊടുക്കുന്നത് PB. ഓക്കെ, അതിൻ്റെ ഇക്വേഷൻ എന്താണ്? PB ഈസ് ഈക്വൽ ടു സിഗ്മ ബി ഇൻറ്റു എന്താണ്? T ഇൻറ്റു D ഇൻറ്റു N അല്ലേ. D ഇൻറ്റു N. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത്? സിഗ്മ ബി എന്ന് പറഞ്ഞാൽ എത്രയാണ്? സിഗ്മ ബി ഇവിടെ തന്നിട്ടുണ്ട്. എന്താണ് സിഗ്മ ബി? 200 ഇൻറ്റു T എന്ന് പറഞ്ഞാൽ എത്രയാണ്? T എന്ന് പറഞ്ഞാൽ 12 അല്ലേ. 12 ഇൻറ്റു D എന്ന് പറഞ്ഞാൽ 20 ഇൻറ്റു N എന്ന് പറഞ്ഞാൽ എത്രയാണ്? N എന്ന് പറഞ്ഞാൽ 1 ആണ് അല്ലേ. 1 ആണ്. നമുക്ക് എത്ര കിട്ടും വാല്യൂ? നമുക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് 48,000 ആണ്. ഇത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന വാല്യൂ 48,000 ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഷിയറിംഗ് സ്ട്രെങ്ത് കണ്ടുപിടിച്ചു. അതേപോലെ നമ്മൾ ബിയറിംഗ് സ്ട്രെങ്ത് നമ്മൾ തന്ന വാല്യൂസ് വെച്ച് നമ്മൾ കണ്ടുപിടിച്ചു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ടെൻസൈൽ സ്ട്രെങ്ത് ആണ് അല്ലേ. ടെൻസൈൽ സ്ട്രെങ്ത്തിനെ നമ്മൾ എങ്ങനെ ഡിനോട്ട് ചെയ്യാം? PT ഇക്വേഷൻ എന്താണ്? PT ഇക്വേഷൻ എന്ന് പറയുന്നത് സിഗ്മ T ഇൻറ്റു എന്താണ്? P - D ഇൻറ്റു T ആണ്. ഓക്കെ, ഇത് നമുക്ക് എല്ലാ കാര്യങ്ങളും തന്നിട്ടുണ്ട്. എന്താണ് ടെൻസൈൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത്? ടെൻസൈൽ സ്ട്രെസ് എന്ന് പറയുന്നത് എത്രയാണ്?
120 ആണ് അല്ലേ. 120 ഇൻറ്റു പിച്ച്, പി എന്ന് പറയുന്ന പിച്ചാണ്. പിച്ച് എത്രയാണ്? 100 ആണ് അല്ലേ. ഈ സ്ട്രെങ്ത്തുകളൊക്കെ എന്താണ്? ഈ സ്ട്രെങ്ത്തുകളൊക്കെ പെർ പിച്ച് ലെങ്ത്തിലാട്ടോ. അതായത് 100 mm ഷിയറിംഗ് സ്ട്രെങ്ത് ആണ് ഈ വാല്യൂ. 100 mm ബിയറിംഗ് സ്ട്രെങ്ത് ആണ് ഈ വാല്യൂ. അതേപോലെ നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്ന എന്താണ്? 100 mm ടെൻസൈൽ സ്ട്രെങ്ത് ആണ്. ഓക്കെ, ഓരോ പിച്ച് ലെങ്ത്തിനുമുള്ള സ്ട്രെങ്ത് ആണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, അപ്പോൾ 100 മൈനസ് എന്താണ്? 20 ഇൻറ്റു എത്രയാണ്? ടി എന്ന് പറഞ്ഞാൽ എത്ര? തിക്നെസ് എത്രയാണ്? 12 ആണ് അല്ലേ. അപ്പോൾ നമുക്ക് എത്ര കിട്ടും വാല്യൂ? നമുക്ക് കിട്ടുന്ന വാല്യൂ എത്രയാണ്? 1,15,200 നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമുക്ക് വലിയ വാല്യൂ ആണ് കിട്ടുന്നത്. ഓക്കെ, നമുക്ക് ഇതിലുള്ള ഏറ്റവും വലിയ സ്ട്രെങ്ത് എത്രയാണ്? വലിയ സ്ട്രെങ്ത് പറയുന്നത് ടെൻസൈൽ സ്ട്രെങ്ത് ആണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത് എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് അടുത്ത് കണ്ടുപിടിക്കേണ്ടത് സ്ട്രെങ്ത് ഓഫ് ദി റിവറ്റഡ് ജോയിന്റ്. എന്താണ് സ്ട്രെങ്ത് ഓഫ് ദി റിവറ്റഡ് ജോയിന്റ് പറഞ്ഞാൽ? ഞാൻ പറഞ്ഞു, സ്ട്രെങ്ത് ഓഫ് ദി റിവറ്റഡ് ജോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇറ്റ് ഈസ് ദ ലീസ്റ്റ് വാല്യൂ എമംഗ് ദീസ് സ്ട്രെങ്ത്. അതായത് എന്താണ്? ഇതിലേറ്റവും കുറഞ്ഞ സ്ട്രെങ്ത് ആണെന്ത്? സ്ട്രെങ്ത് ഓഫ് ദി റിവറ്റഡ് ജോയിന്റ്. അതായത് ഇതിലേറ്റവും കുറഞ്ഞ സ്ട്രെങ്ത് ഇതിനേക്കാളും ഇതിലേറ്റവും കുറഞ്ഞുള്ള സ്ട്രെങ്ത്തിനെക്കാളും വാല്യൂ കൂടി കഴിഞ്ഞാൽ എന്താണ്? ലോഡ് കൂടി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ റിവറ്റ് ബ്രേക്ക് ആവും. അപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റുന്ന ഏറ്റവും മാക്സിമം സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ എന്താണ്? ഇതിൽ ഏറ്റവും കുറഞ്ഞ സ്ട്രെങ്ത് ആണ്. ഓക്കെ, അപ്പോൾ സ്ട്രെങ്ത് ഓഫ് ദി റിവറ്റഡ് ജോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇറ്റ് ഈസ് ദ ലീസ്റ്റ് വാല്യൂ എമംഗ് പി എസ്, പി ബി, പി ടി അല്ലേ. ഇങ്ങനെ വരും. നമുക്കിതിൽ ഏറ്റവും കുറഞ്ഞ വാല്യൂ എത്ര വരുന്നത്? സ്ട്രെങ്ത് ഓഫ് ദി റിവറ്റഡ് ജോയിന്റ് എത്രയാണ് വരുന്നത്? 48,000 വരുന്നത് അല്ലേ. 48,000 ആണ് അല്ലേ. ഇതിൽ ഏറ്റവും കുറഞ്ഞ വാല്യൂ എത്രയാണ്? 48,000 ആണ് അല്ലേ. അപ്പോൾ 48,000 ന്യൂട്ടൺ ആണ്. അപ്പോൾ നമ്മൾ സ്ട്രെങ്ത് ഓഫ് ദി റിവറ്റഡ് കണ്ടുപിടിച്ചു. അപ്പോൾ ഇനി നമുക്ക് എഫിഷ്യൻസി കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് കൂടി ആവശ്യമാണ്? നമുക്ക് സ്ട്രെങ്ത് ഓഫ് ദി സോളിഡ് പ്ലേറ്റ്, അതായത് റിവറ്റ് ചെയ്യാത്ത പ്ലേറ്റിന്റെ സ്ട്രെങ്ത് എന്താണ്? വിത്തിൻ എത്രയാണ് നമുക്ക് പിച്ച് ലെങ്ത്തിലുള്ള, അതായത് 100 mm ഉള്ള സ്ട്രെങ്ത് എത്രയാണ് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ സ്ട്രെങ്ത് ഓഫ് ദി സോളിഡ് പ്ലേറ്റ്. സ്ട്രെങ്ത് ഓഫ് ദി സോളിഡ് പ്ലേറ്റ് എത്രയാണ്? സ്ട്രെങ്ത് ഓഫ് ദി സോളിഡ് പ്ലേറ്റ് ഇക്വേഷൻ എന്താണ്? പി ഈക്വൽ ടു എന്ത് വരും? സിഗ്മ ടി ഇൻറ്റു പി ഇൻറ്റു എന്താണ്? ടി അല്ലേ. സിഗ്മ ടി എന്ന് പറഞ്ഞാൽ എത്രയാണ്? സിഗ്മ ടി എന്ന് പറഞ്ഞാൽ 120, പി എന്ന് പറഞ്ഞാൽ എത്രയാണ്? 100 അല്ലേ. ടി എന്ന് പറഞ്ഞാൽ എത്രയാണ്? ടി എന്ന് പറഞ്ഞാൽ 12. ഓക്കെ, നമ്മളിത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും വാല്യൂ? സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് 1,44,000 ആണ് നമുക്ക് കിട്ടുന്ന വാല്യൂ. 1,44,000 ന്യൂട്ടൺ ആണ് നമുക്ക് കിട്ടുന്ന വാല്യൂ. ഓക്കെ, നമ്മൾ എന്താ കണ്ടുപിടിച്ചു? സ്ട്രെങ്ത് ഓഫ് ദി റിവറ്റഡ് ജോയിന്റ് കണ്ടുപിടിച്ചു. അതേപോലെ സ്ട്രെങ്ത് ഓഫ് ദി സോളിഡ് പ്ലേറ്റ് കണ്ടുപിടിച്ചു. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? നമുക്ക് എഫിഷ്യൻസി കണ്ടുപിടിക്കണം അല്ലേ. നമുക്ക് മെയിൻ ആയിട്ട് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? എഫിഷ്യൻസി ആണ് അല്ലേ. അപ്പോൾ എഫിഷ്യൻസി ഈറ്റ ഇസ് ഈക്വൽ ടു എന്താണ്? ഞാൻ പറഞ്ഞു എന്താണ്? ഇറ്റ് ഈസ് ദ സ്ട്രെങ്ത് ഓഫ് ദി റിവറ്റഡ് ജോയിന്റ് അല്ലേ. സ്ട്രെങ്ത് ഓഫ് ദി റിവറ്റഡ് ജോയിന്റ് പറഞ്ഞാൽ ഇറ്റ് ഈസ് ദ ലീസ്റ്റ് വാല്യൂ എമംഗ് പി എസ്, പി ബി ആൻഡ് പി ടി ഡിവൈഡ് ബൈ എന്താണ്? സ്ട്രെങ്ത് ഓഫ് ദി സോളിഡ് പ്ലേറ്റ്. സ്ട്രെങ്ത് ഓഫ് സോളിഡ് പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ സിഗ്മ ടി ഇൻറ്റു പി ഇൻറ്റു ടി അല്ലേ. അപ്പോൾ ഇതിൻ്റെ വാല്യൂ നമുക്ക് ഇവിടെ അറിയാം അല്ലേ. 48,000 ആണ് ദി ലീസ്റ്റ് വാല്യൂ എന്ന് പറയുന്നത്. മറ്റ് ഇതെന്താണ്? നമ്മളുടെ സ്ട്രെങ്ത് ഓഫ് സോളിഡ് പ്ലേറ്റ് എന്താണ്? 1,44,000 ആണ് അല്ലേ. നമുക്കിത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന വാല്യൂ എത്രയാണ്? 0.333. ഓക്കെ, എപ്പോഴും ഒന്നിനേക്കാളും കുറഞ്ഞ വാല്യൂ ആയിരിക്കും കിട്ടുക. നമ്മളിത് പെർസെൻറ്റേജിലേക്ക് മാറ്റുമ്പോൾ എത്ര വരും? 33.33% വരും. എങ്ങനെ പെർസെൻറ്റേജിലേക്ക് മാറ്റാം? ഇൻറ്റു 100. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ എഫിഷ്യൻസി ഓഫ് ദി റിവറ്റഡ് ജോയിന്റ് കണ്ടുപിടിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ തന്ന ഡാറ്റാസൊക്കെ ആദ്യം എടുത്തെഴുതുക. ആദ്യം നമ്മൾ ഫിഗർ വരയ്ക്കാൻ പറ്റുമെങ്കിൽ ഫിഗർ വരയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? തന്ന ഡാറ്റാസൊക്കെ എടുത്തെഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഓരോ ഇക്വേഷനിലൂടെയും നമ്മൾ എന്ത് ചെയ്യുക? ഫൈനലായി നമുക്ക് കിട്ടേണ്ട ആൻസർ കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. താങ്ക് യു.